ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ലക്ഷ്മി ശ്രീവിജയ. പ്രധാന വാർത്തകൾ. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡുകളുടെ പരിപാലനം ഉറപ്പാക്കാൻ സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ ഗവേഷണം പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നതായി മന്ത്രി വീണ ജോർജ്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി വിതരണം ചെയ്യും. എ കെ ജി സെന്റർ ആക്രമണത്തിൽ കോൺഗ്രസ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തതിനെതിരെ തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാം ഏകദിന മത്സരം ഇന്ന്. വാർത്തകൾ വിശദമായി. 2021 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ സമർപ്പണം ഇന്ന് വൈകിട്ട് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ജെ സി ഡാനിയേൽ അവാർഡ് സംവിധായകൻ കെ പി കുമാരനും ടെലിവിഷൻ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പ്രഥമ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശശികുമാറിനും മുഖ്യമന്ത്രി സമ്മാനിക്കും. സാംസ്കാരിക വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കും. മികച്ച നടന് നൽകുന്ന അവാർഡ് പങ്കിട്ട ബിജുമേനോൻ ജോജു ജോർജ്, നടി രേവതി, സംവിധായകൻ ദിലീഷ് പോത്തൻ, മികച്ച ചിത്രത്തിന്റെ സംവിധായകൻ കൃഷാന്ത് ആർ കെ, ജനപ്രീതി നേടിയ ചിത്രത്തിന്റെ സംവിധായകൻ വിനീത് ശ്രീനിവാസൻ, അവലംബിത തിരക്കഥയ്ക്ക് അംഗീകാരം നേടിയ ശ്യാം പുഷ്കരൻ, എഡിറ്റർ മഹേഷ് നാരായണൻ, ഛായാഗ്രാഹകൻ മധു നീലകണ്ഠൻ, ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ തുടങ്ങി 50 പേർ മുഖ്യമന്ത്രിയിൽ നിന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങും. പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതി നടപ്പിലാക്കുന്ന റോഡുകളുടെ പരിപാലനം ഉറപ്പാക്കാൻ സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. സ്ഥിരമായ റോഡ് പരിപാലന പരിശോധനയ്ക്ക് ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെയാണ് നിയോഗിക്കുന്നതെന്നും മന്ത്രി തിരുവനന്തപുരത്ത് വ്യക്തമാക്കി. ചുമതലയുള്ള റോഡുകളിൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ സമയബന്ധിതമായി പരിശോധന നടത്തി പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കാൻ സ്ഥിരം സംവിധാനം രൂപീകരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഉദ്യോഗസ്ഥർ സമയബന്ധിതമായി ഫീൽഡിൽ പോയി പരിശോധന നടത്തണമെന്ന പ്രധാന ഉത്തരവാദിത്തം നിർവഹിക്കാൻ ഈ സംവിധാനം കൊണ്ട് ഭാവിയിൽ സാധ്യമാകുമെന്നും മന്ത്രി അറിയിച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ ഗവേഷണം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ്. മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഇടയിലും അധ്യാപകരുടെ ഇടയിലും ഗവേഷണം പ്രോത്സാഹിപ്പിക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. എ കെ ജി സെന്റർ ആക്രമണക്കേസിൽ യൂത്ത് കോൺഗ്രസ് ആറ്റിപ്രമണ്ഡലം പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെയാണ് സംഘർഷം ഉണ്ടായത്. ദേശീയ അന്വേഷണ ഏജൻസിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും രാജ്യവ്യാപകമായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നേതാക്കളെ റെയ്ഡ് ചെയ്ത് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കേരളത്തിൽ ഇന്നലെ നടത്തിയ ഹർത്താലിലുണ്ടായ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് 180 പേരെ അറസ്റ്റ് ചെയ്തു. 157 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. 350 പേരെ കരുതൽ തടങ്കലിലാക്കി. ഏറ്റവും കൂടുതൽ പേർ അറസ്റ്റിലായത് കോട്ടയം ജില്ലയിലാണ്, 87. പ്രതിഷേധത്തിനിടെയുണ്ടായ കല്ലേറിൽ നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഏറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹർത്താലിന് ആഹ്വാനം ചെയ്ത PFI നേതാക്കൾക്കെതിരെ കേരള ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരുന്നു. സംസ്ഥാനം ഇതുവരെ കാണാത്ത തരത്തിൽ പൈശാചികമായ ഹർത്താലാണ് പോപ്പുലർ ഫ്രണ്ട് നടത്തിയതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഹർത്താലിൽ ആംബുലൻസുകൾ വരെ ആക്രമിക്കപ്പെട്ടത് ഇതിന്റെ ഉദാഹരണമാണെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു. അക്രമങ്ങൾക്ക് കാരണം സംസ്ഥാന ഗവൺമെന്റിന്റെ പരാജയമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേന്ദ്രസേനയുടെ സഹായം തേടാൻ എന്തുകൊണ്ട് ഗവൺമെന്റ് തയ്യാറായില്ലെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. സൌജന്യ ഡയാലിസിസ് സേവനം നൽകി ആതുര സേവന മേഖലയിൽ സാന്ത്വനത്തിന്റെ കയ്യൊപ്പ് ചാർത്തുകയാണ് കാസർഗോഡ് ജില്ലയിലെ ജീവനം ഡയാലിസിസ് കേന്ദ്രം. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പെരിയ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലാണ് ജീവനം ഡയാലിസിസ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി കാസർഗോഡ് ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 23 വൃക്ക രോഗികൾക്കാണ് സൗജന്യ ഡയാലിസിസ് സേവനം ലഭ്യമാക്കുന്നത്. 8 ഡയാലിസിസ് മെഷീനും കിടക്കുകളുമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12 വരെയും ഉച്ചയ്ക്ക് 1 മുതൽ 5 വരെയുമുള്ള 2 ഷിഫ്റ്റുകളിൽ 12 ജീവനക്കാർ ഇവിടെ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. വലിയ ചികിത്സാ ചെലവ് കാരണം പലരുടെയും ഡയാലിസിസ് പ്രതിസന്ധിയിലാകുന്ന ഘട്ടത്തിലാണ് സർക്കാർ മേഖലയിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ ഇങ്ങനെ സ്വാന്തന കേന്ദ്രങ്ങൾ ആരംഭിച്ചത്. സ്വകാര്യ മേഖലയിൽ ഒരു ഡയാലിസിസ് ചെയ്യാൻ 1500 മുതൽ 2000 രൂപ വരെ ചിലവ് വരും. ഡയാലിസിസിന് പുറമെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്കുള്ള മരുന്നുകളും ഇവിടെ സൗജന്യമായി ലഭ്യമാണ്. കാസർഗോഡ് വികസന പാക്കേജ്, മുൻ MLA കെ കുഞ്ഞിരാമന്റെ പ്രാദേശിക വികസന ഫണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് വികസന ഫണ്ട് എന്നിവ ഉപയോഗിച്ചാണ് ജീവനം ഡയാലിസിസ് കേന്ദ്രം ആരംഭിച്ചത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് തിരുവനന്തപുരം എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി അറ്റ് ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് തിരുവനന്തപുരം എന്ന ഫേസ്ബുക്ക് പേജും അറ്റ് AAR ന്യൂസ് _ TVയും എന്ന ട്വിറ്റർ ഹാൻഡിലും സന്ദർശിക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിൽ യുവജന റാലിയെ ഉടൻ അഭിസംബോധന ചെയ്യും. ഭാരതീയ ജനത യുവമോർച്ചയുടെ സംസ്ഥാന ഘടകമാണ് റാലി സംഘടിപ്പിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ 75 വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സ്വതന്ത്ര ഭാരതഗാഥ ആകാശവാണിയോടൊപ്പം എന്ന പരമ്പരയിൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ പ്രയാണം ശ്രോതാക്കളിലെത്തിക്കുകയാണ് പ്രാദേശിക വാർത്താ വിഭാഗം. രാജ്യത്ത് വ്യവസായം സുഗമമാക്കാൻ കാര്യക്ഷമമാക്കുന്നതിനായി കൈക്കൊള്ളേണ്ട നടപടികളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ. ലോകബാങ്കിന്റെ വ്യവസായം സുഗമമാക്കൽ റാങ്കിങ്ങിൽ മുൻപന്തി കൈവരിച്ചുകൊണ്ട് ആഗോളതലത്തിൽ തന്നെ മികച്ച നിലയിലാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. കൂടാതെ വ്യവസായം സുഗമമാക്കലിൽ വേഗത്തിൽ മുന്നേറുന്ന ആദ്യ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചതും രാജ്യത്തിന്റെ നേട്ടമാണ്. സർക്കാർ നടപ്പിലാക്കിയ പരിവർത്തന പരിഷ്കാരങ്ങളാണ് വ്യവസായം സുഗമമാക്കലിൽ മുന്നേറാൻ രാജ്യത്തെ പ്രാപ്തമാക്കിയതെന്ന് മുതിർന്ന സാമ്പത്തിക വിദഗ്ധൻ രഞ്ജിത് മേത്ത. India has really done very well in ease of doing business. If you look at the figures in 2014, India was at 142 position in ease of doing business. But today, when you look at the latest report in 2020 released by the World Bank, India has already achieved 63rd position. That means we have jumped around 79 position in ease of doing business. 2014-il Sri Narendra Modi pradhanamantriye chumathalayettathode indiyude samipanathilum thandrathilum maatrugaparamaya maattam undayi. Nikshepangal aakarshikkunnathum thozhilavasarangalum saambathika nettavum srishtikkunnathum അനുകൂലമായ വ്യവസായാന്തരീക്ഷം പ്രദാനം ചെയ്യുക എന്നതും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. आज का नया भारत नई दुनिया के साथ चलने के लिए तैयार है, तत्पर है. जो भारत कभी विदेशी निवेश से आशंकित था, आज वो हर प्रकार के निवेश का स्वागत कर रहा है. ലോകത്തിലെ തന്നെ ഏറ്റവും വ്യാപാര രാജ്യമായി തുടരുന്ന ഇന്ത്യ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനൊപ്പം തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. ഇത് ആത്മനിർഭർ ഭാരത ദർശനത്തിന് കരുത്തേകുന്നു. രാജ്യത്തെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും വ്യവസായാന്തരീക്ഷം നിലനിർത്തുന്നതിന് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദി അറ്റ് 20 സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു എന്ന പുസ്തകത്തെക്കുറിച്ച് ഇന്ന് വൈകിട്ട് തിരുവനന്തപുരം തൈക്കാട് സംവാദം സംഘടിപ്പിക്കും. പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ആഴ്ചക്കൂട്ടം പ്രതിവാര ചിന്തകൾ എന്ന പരിപാടിയുടെ ഭാഗമായാണ് പരിപാടി. മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ സംവാദം ഉദ്ഘാടനം ചെയ്യും. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് രണ്ടാം സീസണിലെ മൂന്നാമത്തെ മത്സരവള്ളംകളി ഇന്ന് ഉച്ചയ്ക്ക് പുളിങ്കുന്നാറ്റിൽ നടക്കും. 2:30 ചീഫ് വിപ്പ് എൻ ജയരാജ് വള്ളംകളി ഉദ്ഘാടനം ചെയ്യും. തോമസ് കെ തോമസ് MLA അധ്യക്ഷനാകും. തൊണ്ടർനാട് കുഞ്ഞാത്ത് മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ ഇന്ന് രാവിലെയാണ് നാട്ടുകാർ ടൌണിൽ പലയിടത്തും പോസ്റ്റർ പതിച്ചു കണ്ടത്. ബ്രിട്ടീഷുകാരുടെ തീ തുപ്പുന്ന തോക്കിനെ അമ്പും വില്ലും കൊണ്ട് നേരിട്ട ആദിവാസികളോട് ഭരണകൂടത്തിന്റെ അവകാശ നിഷേധത്തിനും ഭൂമിയുടെ പട്ടയത്തിനും വേണ്ടി വീണ്ടും പോരാടാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് മാവോയിസ്റ്റ് പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. തൊണ്ടർനാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്ത്യയിലെ മികച്ച ആരോഗ്യ കേന്ദ്രത്തിനുള്ള കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ബഹുമതി 2 നേടിയ വയനാട് ജില്ലയിലെ നൂൽപ്പുഴ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ആസ്പിറേഷൻ പദ്ധതിയുടെ ഭാഗമായി 70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഫിസിയോതെറാപ്പി സെന്റർ സ്ഥാപിച്ചു. വിശദാംശങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ CSR ഫണ്ട് വിനിയോഗിച്ചാണ് സെന്റർ യാഥാർത്ഥ്യമാക്കിയത്. 80% ആദിവാസി വിഭാഗക്കാർ താമസിക്കുന്ന നൂൽപ്പുഴ പഞ്ചായത്തിലെ ഗോത്ര വിഭാഗക്കാർക്കാണ് പദ്ധതിയുടെ ഗുണം ഏറെ ലഭിക്കുന്നത്. വയനാടിന് പുറമെ തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ പോലും ചികിത്സയ്ക്കായി ഇവിടെ എത്തുന്നു. മാസം 750 മുതൽ 1000 പേർക്ക് വരെ ഇവിടെ നിന്നും ചികിത്സ ലഭിക്കുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതലാണ് ആസ്പിറേഷൻ പദ്ധതിയുടെ ഭാഗമായി ഫിസിയോതെറാപ്പി സെന്റർ യാഥാർത്ഥ്യമായത്. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാം ഏകദിന മത്സരം ഇന്ന്. ഹർമൻപ്രീത് കൌർ നയിക്കുന്ന ഇന്ത്യൻ സംഘം ആദ്യ 2 ജയിച്ച് പരമ്പര സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ മുതിർന്ന താരം ജൂലൻ ഗോസ്വാമിയുടെ വിടവാങ്ങൽ മത്സരം കൂടിയാണിത്. 39-കാരിയായ ജൂലൻ ഇന്ത്യയ്ക്ക് വേണ്ടി 283 മത്സരങ്ങളിൽ ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. നാഗ്പൂരിൽ ഇന്നലെ നടന്ന രണ്ടാം 2020 ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യ ഓസ്ട്രേലിയയെ 6 പരാജയപ്പെടുത്തി. മഴ കാരണം 8 ചുരുങ്ങിയ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 5 നഷ്ടത്തിൽ 90 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 6 പന്തും ശേഷിക്കെ ലക്ഷ്യം മറികടന്നു. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡുകളുടെ പരിപാലനം ഉറപ്പാക്കാൻ സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തുമെന്ന് മന്ത്രി PA മുഹമ്മദ് റിയാസ്. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ ഗവേഷണം പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നതായി മന്ത്രി വീണ ജോർജ്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി വിതരണം ചെയ്യും. AKG സെന്റർ ആക്രമണത്തിൽ കോൺഗ്രസ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തതിനെതിരെ തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാം ഏകദിന മത്സരം ഇന്ന്.
വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം 12:50.